അപ്പോൾ എല്ലാവർക്കും റൂട്ട് ഫ്രഷിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോൾഡിനും കഫിനും ഒക്കെ പറ്റിയൊരു കിടിലൻ സിറപ്പാണ്. നമുക്ക് നാച്ചുറലായിട്ട് തന്നെ വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു സിറപ്പും കൂടാണ്. മെയിനായിട്ട് നമ്മൾ ഇതിനകത്ത് യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പൈനാപ്പിൾ വെച്ചിട്ടാണ്. പൈനാപ്പിളിൻ്റെ ഒരു കോൾഡിൻ്റെയും കഫിൻ്റെയും സിറപ്പാണ്. അപ്പോൾ എല്ലാവർക്കും കുടിക്കാൻ പറ്റിയൊരു സിറപ്പും കൂടാണ്. ഈ ഡ്രിങ്ക് മാക്സിമം പ്രഗ്നൻറ്റ് ലേഡീസ് ഒഴിവാക്കാൻ ശ്രമിക്കുക. കാരണം അവർക്ക് പൈനാപ്പിൾ യൂസ് ചെയ്യുന്നത് നല്ലതല്ല. പിന്നെ ബാക്കിയുള്ളവർക്ക് ആർക്ക് വേണമെങ്കിലും കുടിക്കാം. പൈനാപ്പിൾസ് അങ്ങനെ വേറെ ഇഷ്യൂസ് ഒന്നും ഉണ്ടാവില്ല. പ്രഗ്നൻറ്റ് ലേഡീസ് മാത്രം അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. കുട്ടികൾക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. പിന്നെ നമ്മുടെ ഇപ്പോഴത്തെ സ്ഥിതി അനുസരിച്ച് തൊണ്ടവേദനയും പനിയൊക്കെ ഒരുപാട് കൂടി വരികയാണ്. അപ്പോൾ അതിനൊക്കെ പറ്റിയൊരു കിടിലൻ സിറപ്പാണ്. എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ ഇതിന് മുന്നേ തന്നെ ഒരു ടീ നമ്മൾ ഇതേപോലെ റെഡിയാക്കിയിരുന്നു കോൾഡിനും കഫിനൊക്കെ വേണ്ടിയിട്ട്. അത് നിങ്ങൾ ആരെങ്കിലും ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ കാർഡ്സിൽ കൊടുക്കാം കേട്ടോ. ഒന്ന് ചെക്കൗട്ട് ചെയ്തോളൂ. എന്നിട്ട് അത് കണ്ടിട്ട് അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്കിതിന് മെയിനായിട്ട് എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന പൈനാപ്പിളാണ്. പൈനാപ്പിൾ നമുക്ക് ഈ മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫുള്ള് നാരങ്ങയാണ്. നാരങ്ങ ഞാൻ അതിൻ്റെ തൊലി ഫുള്ള് കളഞ്ഞിട്ട് എടുത്തിരിക്കുകയാണ്. കാരണം യൂസ് ചെയ്ത് ഞാൻ എടുക്കുന്നില്ല, അപ്പം നീര് കുറഞ്ഞു. അത് കാരണം ഞാൻ ഫ്രഷ് ആയിട്ട് തന്നെയാണ് ലെമണിന് എടുത്തേക്കുന്നത്. അത് ഇതിലേക്ക് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൂടെ നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ആ ഇഞ്ചിയും കൂടെ ആഡ് ചെയ്യാം. ഇനി നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറുവാപ്പട്ടയാണ്. കറുവാപ്പട്ട 1 ഇഞ്ച് നീളത്തിലുള്ള കറുവാപ്പട്ട ഞാൻ ചെറുതായിട്ടൊന്ന് ജസ്റ്റ് ഇങ്ങനെ ഒടിച്ചെടുത്തിട്ടുണ്ട്. അതും കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ആഡ് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് കുറച്ച് പൗഡേഴ്സ് ആഡ് ചെയ്യണം. പൗഡറായിട്ട് നമ്മൾ ഫസ്റ്റ് ആഡ് ചെയ്യാൻ പോകുന്നത് പെപ്പറാണ്. അപ്പോൾ നമുക്കൊരു ചെറിയ ടീസ്പൂണോളം, ഒരു 1/2 ടീസ്പൂണോളം എന്ത് ചെയ്യാം, പെപ്പറും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ബ്ലാക്ക് പെപ്പറാണ്, മറന്നു പോകണ്ട. പിന്നെ ഒരു 1/2 ടീസ്പൂൺ നമുക്ക് മഞ്ഞൾപ്പൊടി കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഓവറായിട്ട് ആഡ് ചെയ്യണ്ട, കാരണം മഞ്ഞൾപ്പൊടിയുടെ ഒരു ചെറിയ ചവർപ്പ് ചുവ എന്തായാലും ഉണ്ടാകും. സോ അതിന് വേണ്ടിയിട്ട് ഒരു 1/2 ടീസ്പൂൺ മാത്രം ആഡ് ചെയ്യാൻ മതി. പിന്നെ ഒരു പിഞ്ച് ഓഫ് സോൾട്ട് കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു പിഞ്ച് സോൾട്ട്. ഇനി ഇത് മിക്സിയിൽ അടിച്ച് സെറ്റായി കഴിയാൻ നേരത്ത് ഇത് കുറച്ച് തിക്ക് പേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ആ തിക്ക് പേസ്റ്റ് ഇഷ്ടമല്ലാത്തവർക്ക് വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് തിളപ്പിച്ചാറിയ ചൂടുവെള്ളം വേണ്ട, തിളപ്പിച്ചാറിയ വെള്ളം കൂടി നമുക്ക് ആഡ് ചെയ്യാം. ഒരിക്കലും പച്ചവെള്ളമൊന്നും ആഡ് ചെയ്യരുത്, കാരണം നമ്മളിത് ഓൾറെഡി കുടിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഫ് സിറപ്പായിട്ടാണ്. അപ്പോൾ തിളപ്പിച്ചാറിയ വെള്ളം തന്നെ ഒഴിച്ചിട്ട് അടിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്കിത് നല്ലപോലെ ബ്ലെൻഡ് ചെയ്തതിന് ശേഷം കാണാം കേട്ടോ. ഞാനിത് നല്ലപോലെ തന്നെ ബ്ലെൻഡ് ചെയ്ത് ഫുള്ളായിട്ട് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റിയിട്ട് കുടിക്കാവുന്നതാണ് കേട്ടോ. ഞാൻ അതിൻ്റെ തിക്നെസ് കാണിച്ചു തരാം നിങ്ങൾക്ക്. നല്ല തിക്കായിട്ട് തന്നെ ഇരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് കുറച്ചുകൂടി വെള്ളം വേണമെങ്കിൽ ആഡ് ചെയ്തിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. പക്ഷേ ഇത്രയും തിക്നെസ്സോടെ തന്നെ കുടിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. എന്താണ്ട് നമ്മുടെ സിറപ്പ് നല്ല രീതിക്ക് തന്നെ റെഡി ആയിട്ടുണ്ട്. ഒരു ഗോൾഡൻ കളറിലാണ് നമ്മുടെ സിറപ്പ് റെഡി ആയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് തന്നെ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ചുമ, പനി അങ്ങനെ എന്തുണ്ടെങ്കിലും മാറാൻ പറ്റിയ ഒരു നാച്ചുറൽ സിറപ്പാണ്. സോ മസ്റ്റായിട്ടും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ പറയണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. സോ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഷോ സം ലവ് ഇൻ ദ ഫോം ഓഫ് ലൈക്ക് ആൻഡ് കമൻറ്റ്. സീ യു ഇൻ ദ നെക്സ്റ്റ് വീഡിയോ. അണ്ടിൽ ദെൻ ബൈ.